കള്ള് കുടിക്കണോണ്ട് സീനൊന്നുമില്ല, പക്ഷെ നമുക്ക് കുടിച്ചിട്ട് കറങ്ങി നടക്കൂലേ, അത് നല്ല ശോകമാണ്. അത് നമ്മളെ അപകടത്തിൽ കൊണ്ട് എത്തിക്കും. മനസ്സിലായി. നീ ഇന്നലെ എന്തോ വള്ളി പിടിച്ചല്ലേ? ആടാ പിടിച്ച്. പക്ഷെ ഞാൻ നിന്റെ വള്ളിയാ കയറി പിടിച്ച, ഒരു മഴ കാട്ടുവള്ളി. നീ എന്തൊക്കെയാണ് ഈ പറയണ? ഞാൻ എന്ത് ചെയ്ത്? പൊന്നു മനു, നീ ഇന്നലെ ഒരു പെണ്ണിനെ കണ്ടു. നിന്റെ സങ്കല്പത്തിലെ പെണ്ണിനെ നോക്കും ഒരേ മോന്തയാണ്, കണ്ടറിയാ അവള് വെർജിനാണ്. കെട്ടണമെങ്കിൽ അവളെ പോലത്തെ ഒരുത്തിനെ കെട്ടണം. ഒന്ന് നമ്പർ മേടിച്ചു തരുമോ, ചെന്ന് മുട്ടോന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ചെന്ന് മുട്ടി. എന്നിട്ട് നമ്പർ കിട്ടിയ? പൊന്നു മനു, അപ്പൊ തന്നെ അവളുടെ ഹസ്ബൻഡ് വന്ന് എന്നെ മുട്ടി. കാരണം പൊട്ടാണ്ട് അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടെന്ന് എനിക്ക് ഇപ്പോഴും ഓർത്തെടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇടി കിട്ടിയില്ലല്ലോ, അത് മതി. ഓ, കള്ളിന്റെ ഒരു കളി. പോഴം കളി. ഇനി കാട്ടാണ്ടിരി. എപ്പോഴും എനിക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റിയെന്ന് വരില്ല. അല്ലടാ, അനന്തനൊക്കെ അപ്പൊ നേരത്തെ വീട്ടിൽ പോയാ? വീട്ടിൽ പോവാനാ? അവനാ 24 കിടന്ന് പീടിയും വലിച്ച് മുമ്പാക്കടിച്ചടന്ന ചട്ടിയാക്കി. എന്ത് ചട്ടി? ഇതൊക്കെ അവൻ സ്ഥിരം കാണിക്കണ വിഷമല്ലേ? അതൊക്കെ, പക്ഷെ അവൻ കളഞ്ഞ വീടി കുറ്റിട്ട് ബംഗാളിയുടെ ചായപ്പോയി വീണു. അപ്പൊ തന്നെ കുറച്ച് മസിലുള്ള ബംഗാളികൾ അവനങ്ങോട്ട് പൊതിഞ്ഞു. അനന്തനെ പിടികിട്ടിയ? ഞാളപ്പ അനന്തനെ വല്ലതും ചെയ്യാൻ സമയക്കൊന്നും നിനക്ക് വന്നണ്ടാ? എടാ, ഞാൻ അപ്പത്തന്നെ കയറി വട്ടം നിന്ന് എന്നിട്ട് അവിടെ വെച്ച് എല്ലാ ബംഗാളിക്ക് ചായ മേടിച്ചു കൊടുത്തു. എന്നിട്ട് അവന്മാരെ ഞങ്ങളെ വിട്ടു. എടാ, ഇതൊക്കെ നടക്കുമ്പോ ഞാനെവിടെ ഇരുന്നടാ? വല്ല പെണ്ണിങ്ങടെയും വായിട്ട് നോക്കി നിന്നിട്ടുണ്ടാവും, അല്ലാണ്ട് ഞാനെന്ത് പറയാനാ? ഓ, ഇതാണ് ശോകം. കള്ളുടിച്ച് ഉടുക്കത്ത പറയാന്ന്. അതടിച്ച് കേറിയിട്ടാണ്. എടാ, ആവശ്യത്തിനൊക്കെ കുടുക്കി, അപ്പൊ എല്ലാം ഓർമ്മയുണ്ടാവും. ശരിയാവൂലടാ, ഞാൻ കള്ളുകൂടി നിർത്തി, മതിയായി. മനു, നിന്നെ കൊണ്ട് പറ്റാത്ത തീരുമാനം നീ എടുത്തേക്കല്ലേ? എടാ, ഈ ആഴ്ച വൻ പരിപാടിയായിരിക്കും. ചിക്കനൊക്കെ മേടിച്ച് ഗ്രില്ലാണല്ലേ, ചിലപ്പോ സ്കോച്ചൊക്കെ ഉണ്ടാവും. മിസ് ചെയ്യല്ലേ? നീ ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. കുടി നിർത്തൂലെന്ന് കേട്ടാ. ഞാൻ പോണു. ഇനിയും വൈകാ പെമ്പിള്ളാരൊക്കെ ബസ്സിൽ കയറി പോകും, കളക്ഷൻ അടിക്കാൻ പറ്റില്ല. പോണു, ഞാൻ പോണേ.